हाई फ्रेंड्स एल पी एस डेस्टिनेशन पुदियोर वीडियो स्वागत निवे ए चानल सब्सक्राइब सब्सक्राइब वीडियो इष्टे लाइक शेयर ऐसी पढ़े वीडियो इतवे डिस्क्रिप्शन कमेंट बॉक्सल को दयवारी का अब नमुक इन क्लास आरंभिक इन ऐसी डिस्कसा एस सी आर टी അഞ്ചാം ക്ലാസ്സിലെ സോഷ്യൽ സയൻസ് ചാപ്റ്റർ വൺ ആണ്. ആരംഭിക്കാം. ചാപ്റ്ററിൻ്റെ പേര് ചരിത്രത്തിലേക്ക്. പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം ചരിത്രത്തെക്കുറിച്ചാണ് ഈ ചാപ്റ്റർ സംസാരിക്കാൻ പോകുന്നത്. നമുക്ക് അഞ്ചാം ക്ലാസ്സിലെ ചരിത്രത്തിൽ കാര്യമായിട്ടൊന്നും ഡിസ്കസ് ചെയ്യുന്നില്ല എങ്കിലും കുറച്ച് പോയിൻറ്റ്സ് ചോദിക്കാൻ സാധ്യതയുള്ള പോയിൻറ്റ്സുകൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ള ക്ലാസ്സുകളാണ്. ക്ലാസ് മുഴുവൻ പറയുന്നില്ല, നമുക്ക് പി എസ് സിക്ക് വേണ്ടിയിട്ട് ഉപകാരപ്രദമായിട്ടുള്ള പോയിൻ്റുകൾ മാത്രമാണ് പറയുന്നത്. നമുക്കറിയാം ചരിത്രകാലം എന്നും ഉണ്ട്, ചരിത്രാതീത കാലം എന്നും ഉണ്ട്. എന്താണ് ചരിത്രാതീത കാലം? അതായത് ചരിത്രത്തിന് അതീതമായ കാലം. അതീതം എന്ന് പറഞ്ഞാൽ എത്തിപ്പിടിക്കാൻ കഴിയാത്തത്. അപ്പോൾ നമ്മൾ ചരിത്രം എന്ന് പറയുന്നത് എഴുതി തയ്യാറാക്കിയതാണ് അല്ലേ? അപ്പോൾ ഈ എഴുത്ത് വിദ്യ വന്നതിന് ശേഷമാണ് എന്ത് ഫോം ചെയ്യുന്നത്? ചരിത്രം ഫോം ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ ചാപ്റ്ററിൽ പറയുന്നത് എന്താണ് ചരിത്രം എന്നാണ്. എന്താണ് ചരിത്രം? മനുഷ്യൻ ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തലാണ് ചരിത്രം. മനുഷ്യൻ ആർജിച്ച പുരോഗതിയുടെ രേഖപ്പെടുത്തൽ, കണ്ടോ, രേഖപ്പെടുത്തൽ. അപ്പോൾ എഴുത്ത് വിദ്യ വന്നതിന് ശേഷമാണ് ചരിത്രം എന്ന ടേം പോലും ഉണ്ടായത്. എഴുതപ്പെട്ട രേഖകൾ ഉള്ള കാലമാണ് ചരിത്രകാലം. എഴുതപ്പെട്ട രേഖകൾ ഉള്ള കാലത്തിനെയാണ് അപ്പോൾ എന്ത് പറയുന്നത്? ചരിത്രകാലം. എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുൻപുള്ള കാലമാണ് ചരിത്രാതീത കാലം. നമ്മൾ ആദിമ മനുഷ്യൻ എന്നൊക്കെ പറയുന്നുണ്ട് അല്ലേ. ആ ആദിമ മനുഷ്യൻ്റെ കാലത്ത് എന്ത് രൂപപ്പെട്ടിരുന്നില്ല? എഴുത്തുവിദ്യ രൂപപ്പെട്ടിരുന്നില്ല. ആ കാലഘട്ടത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ചരിത്രാതീത കാലം. കാരണം അന്നത്തെ ചരിത്രം നമുക്ക് അവൈലബിൾ അല്ല. അതുകൊണ്ടിട്ടാണ് ചരിത്രത്തിന് അതീതമായ കാലം എന്ന അർത്ഥത്തിൽ എന്ത് പറയുന്നു? ചരിത്രാതീത കാലം. നോട്ട് ചെയ്യുക, ചിലപ്പോൾ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ചിത്രത്തിൽ കുറേ കല്ലുകളുടെയും താളിയോലകൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ചരിത്രാതീത കാലത്ത് മനുഷ്യർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, അതാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അവർ കല്ലുകൊണ്ടുള്ള, നമ്മൾ ശിലായുഗം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അന്നൊന്നും എഴുത്ത് വിദ്യ ഉണ്ടായിരുന്നില്ല. പിന്നെ അവർ മൃഗങ്ങളെ വേട്ടയാടാൻ ഉപയോഗിച്ചിരുന്നത് ഇതുപോലുള്ള ആയുധങ്ങൾ കൊണ്ടായിരുന്നു. രണ്ടാമത്തെ ചിത്രങ്ങൾ കൊടുത്തിരിക്കുന്നത് ഭിംബേട്ക, ഇന്ത്യയിലെ ഒരു പുരാതന ശിലായുഗത്തിൻ്റെ അവശേഷിപ്പുകളാണ് ഭിംബേട്ക ഗുഹാചിത്രങ്ങൾ. ചിലപ്പോൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, അതും നോട്ട് ചെയ്ത് വെക്കുക. ഭിംബേട്ക അതിൽ നിന്നും ലഭിച്ച ഗുഹാചിത്രങ്ങളാണ് ഫോട്ടോയിൽ നൽകിയിരിക്കുന്നത്. ഇവയെല്ലാം ചരിത്രാതീത കാലഘട്ടത്തെ എക്സാമ്പിൾ ആണെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന പുസ്തകങ്ങൾ, പഴയകാല നാണയങ്ങൾ, താളിയോലകൾ, ശിലാലിഖിതങ്ങൾ, ഇവയെല്ലാം എന്താണ്? ചരിത്രകാലം. കാരണം ഇവയെല്ലാം രൂപപ്പെട്ടത് എപ്പോഴാണ്? ചരിത്രകാലം, അതായത് എഴുത്തുവിദ്യ കണ്ടുപിടിച്ചതിന് ശേഷമാണ് ഇവയെല്ലാം രൂപപ്പെട്ടത്. വ്യത്യാസം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്തതിലേക്ക് പോകാം. ശേഷിപ്പുകൾ സംരക്ഷിക്കാം. എന്താണ് ശേഷിപ്പുകൾ? നമ്മൾ കുറേ മ്യൂസിയം അതുപോലുള്ള കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പഴയ കാലത്തെ കുറേ കാര്യങ്ങൾ സംരക്ഷിച്ച് വെച്ചിരിക്കുന്ന സ്ഥലങ്ങളെയാണ് നമ്മൾ പൊതുവേ മ്യൂസിയം എന്നൊക്കെ പറയുന്നത് അല്ലേ. ചിത്രത്തിൽ കൊടുത്തിരിക്കുന്നത് പാലക്കാട് കോട്ടയാണ്. ടിപ്പു സുൽത്താൻ്റെ പിതാവായിരുന്ന ഹൈദർ അലി പണി കഴിപ്പിച്ച കോട്ടയാണ് പാലക്കാട് കോട്ട. എക്സാമിന് ചോദിച്ചിട്ടുണ്ട് പാലക്കാട് കോട്ട പണി കഴിപ്പിച്ചത് ആര്? ഹൈദർ അലി. ഏകദേശം 200 വർഷം പഴക്കമുണ്ട് പാലക്കാട് കോട്ടയ്ക്ക്. ശ്രദ്ധിക്കുക, പഠിക്കുക. ഇനി ഈ ചിത്രത്തിൽ കാണപ്പെടുന്നത് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രാചീന കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന ശവ സംസ്കാര സമ്പ്രദായങ്ങളുമായി ബന്ധപ്പെട്ട സ്മാരകങ്ങളാണ് ഇവയെല്ലാം. അപ്പോൾ ടെക്സ്റ്റിൽ ഇതെന്താണെന്ന് കൊടുത്തിട്ടില്ല, നമ്മളോട് ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് എക്സാമിന് കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഇതെന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവ ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന കുടക്കല്ല്, നന്നങ്ങാടികൾ എന്നിവയാണ്. നമ്മുടെ മറയൂരിൽ നിന്നും ധാരാളം നന്നങ്ങാടികൾ കണ്ടെത്തിയിട്ടുണ്ട്. ആദ്യത്തേത് കുടക്കല്ല്. കുടക്കല്ല് കുട പോലെ കല്ലുകൾ ഇങ്ങനെ വെച്ചിരിക്കുന്നു. അത് മൃതശരീരം അടക്കം ചെയ്തിട്ട് അതിൻ്റെ സ്മാരകം എന്ന രീതിയിലാണ് കുടക്കല്ലുകൾ വെക്കുന്നത്. നന്നങ്ങാടികളും ശവസംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. നന്നങ്ങാടികൾ കണ്ടെടുത്ത കേരളത്തിലെ സ്ഥലം ചോദിച്ചാൽ എവിടെയാണ്? മറയൂർ. എക്സാമിന് ചോദിച്ചിട്ടുണ്ട്.
അടുത്തത് കാലം കണക്കാക്കാം. നമ്മൾ AD BC എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും അല്ലേ. എക്സാമിന് അത് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. എന്താണ് AD? AD എന്ന് പറഞ്ഞാൽ ലാറ്റിൻ ഭാഷയിലെ ഇൻ ദ ഇയർ ഓഫ് അവർ ലോർഡ്സ് ബർത്ത്, ഇൻ ദ ഇയർ ഓഫ് അവർ ലോർഡ്സ് ബർത്ത് എന്ന ടേമിൽ നിന്നാണ് അന്നോ ഡൊമിനി, അതാണ് AD എന്ന വാക്ക് ഉണ്ടായിരുന്നത്. യേശു ക്രിസ്തുവിൻ്റെ ജനന വർഷത്തിൽ എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പം ലാറ്റിൻ ഭാഷയാണ് അന്നോ ഡൊമിനി എന്നത്, ശ്രദ്ധിക്കുക. മീനിങ് എന്താണ്? ഇൻ ദ ഇയർ ഓഫ് അവർ ലോർഡ്സ് ബർത്ത്, യേശു ക്രിസ്തുവിൻ്റെ ജനനവർഷം, ശരിയല്ലേ. നമ്മൾ BC AD എന്നാണ് പറയുന്നത് അല്ലേ. എന്താണ് BC? ബിഫോർ ക്രൈസ്റ്റ്, യേശു ക്രിസ്തുവിന് മുൻപ്. അന്നോ ഡൊമിനി എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു ജനിച്ചത് മുതൽ പിന്നീടുള്ള വർഷം. AD എന്നാണ് അറിയപ്പെടുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് AD 2020. എന്നാൽ ഈ AD BC എന്നീ വാക്കുകൾ ഇപ്പോൾ അത് മാറ്റിയിട്ട് അതിന് പകരം കോമൺ എറ, ബിഫോർ കോമൺ എറ എന്നിങ്ങനെ ഉപയോഗിക്കുന്നു. എന്താണ് കോമൺ എറ? അന്നോ ഡൊമിനി എന്ന വാക്കിന് പകരം കോമൺ എറ എന്നും BC എന്നതിന് പകരം ബിഫോർ കോമൺ എറ BCE എന്നും ഉപയോഗിക്കുന്നുണ്ട്. ശ്രദ്ധിക്കുക, AD ഫുൾ ഫോമാണ് അന്നോ ഡൊമിനി. എക്സാമിന് ചോദിച്ചിട്ടുണ്ട് ഏത് ഭാഷയിൽ നിന്നാണ് വന്നത്, ലാറ്റിൻ ലാംഗ്വേജ്. എന്നാൽ ഈ ടേമുകൾ ഇപ്പോൾ ഉപയോഗിക്കുന്നില്ല. AD എന്നതിന് പകരം കോമൺ എറ എന്നും BC എന്നതിന് പകരം ബിഫോർ കോമൺ എറ എന്നും ആണ് ഉപയോഗിക്കുന്നത്. നോട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുമാണ് ഈ ചാപ്റ്ററിൽ പറയുന്നത്. വളരെ കുറച്ച് പോയിൻസേ ഉള്ളൂ, എന്നാലും അവ പഠിക്കുക. നമ്മൾ എന്തൊക്കെയാണ് പറഞ്ഞത്? ചരിത്രം എന്താണെന്ന് പറഞ്ഞു. ചരിത്രാതീത കാലഘട്ടം, അല്ലെ, എഴുത്തുവിദ്യ രൂപപ്പെടുന്നതിന് മുമ്പുള്ള കാലഘട്ടമാണ് ചരിത്രാതീത കാലഘട്ടം. പാലക്കാട് കോട്ട, ഹൈദർ അലി, അന്നോ ഡൊമിനി, AD ഇപ്പോൾ ഉപയോഗിക്കുന്നത് കോമൺ എറ, BC ബിഫോർ ക്രൈസ്റ്റ്, ഇപ്പോൾ ഉപയോഗിക്കുന്നത് ബിഫോർ കോമൺ എറ, പിന്നെ കുടക്കല്ല്, നന്നങ്ങാടികൾ. നന്നങ്ങാടികൾ കണ്ടെത്തിയ കേരളത്തിലെ സ്ഥലം, മറയൂർ, ശവസംസ്കാരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് കുടക്കല്ല്, നന്നങ്ങാടികൾ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ള വിദ്യാർത്ഥികൾക്കും കൂട്ടുകാർക്കും കൂടി ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരേക്കും താങ്ക് യു.